നമസ്തേ. ഹിന്ദു മതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവന്മാരിൽ ഒരാളാണ് പരമശിവൻ. കാരണം അദ്ദേഹത്തിന്റെ ഓരോ രൂപവും ശക്തമായ പ്രതീകാത്മകതയുള്ളതാണ്. സൃഷ്ടിയുടെയും സംഹാരത്തിന്റെയും ദൈവമാണ് അദ്ദേഹം. ഹിന്ദു വിശ്വാസങ്ങൾ അനുസരിച്ച് പലരും നടരാജ വിഗ്രഹം ആരാധിക്കുന്നുണ്ട്. വൃത്താകൃതിയിലുള്ള, ചുറ്റിലും അഗ്നിയേറിയുന്ന ഒരു ചട്ടക്കൂടിനുള്ളിൽ ശിശു സമാനനായ ഒരു രൂപത്തിനുമേൽ തന്റെ വലതുപാദം ഊന്നിയും മറുപാദം ഏതാണ്ട് പാതിയോളം മുകളിലേക്ക് ഉയർത്തിയും ചടുല നൃത്തഭാവത്തിൽ നിൽക്കുന്ന നാലു കരങ്ങളോട് കൂടിയ പരമശിവൻ, വലം കൈയിൽ ഡമരു, ഇടം കൈയിൽ അഗ്നി, അടുത്ത വലം കൈയിൽ അഭയമുദ്ര, ഇടം കൈയിൽ ഗജഹസ്തമുദ്ര, വലതുകരം ഒന്നിൽ ചുറ്റഴിഞ്ഞു തുടങ്ങുന്ന ഒരു സർപ്പം, അഴിഞ്ഞുലഞ്ഞ് പാറിപ്പറക്കുന്ന കേശഭാരം, ഇതാണ് നടരാജ വിഗ്രഹത്തിന്റെ രൂപം. മിക്ക വീടുകളിലും അദ്ദേഹത്തിന്റെ ഈ പ്രതിമ കാണുന്നത് സാധാരണമാണ്. എന്നിരുന്നാലും നടരാജ വിഗ്രഹം വീട്ടിൽ വെക്കുന്നതിന് മുമ്പ് പാലിക്കേണ്ട ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. പരമശിവന്റെ നൃത്തം ആനന്ദ താണ്ഡവത്തെ സൂചിപ്പിക്കുന്നു. അതിൽ പ്രപഞ്ചം തീർക്കുകയും നിലനിർത്തുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ശാസ്ത്രമനുസരിച്ച് പ്രപഞ്ചത്തിനുള്ളിലെ ചലനത്തെ സുഗമമാക്കുന്ന ഉറവിടമാണിത്. മാത്രമല്ല ആത്മീയതയും കലാപരവും തമ്മിലുള്ള ദൈവിക ബന്ധത്തെയും ഇത് സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ മുദ്രകൾ ജീവിതത്തിന്റെ അഞ്ചു മാനദണ്ഡങ്ങളുടെ ഛായാചിത്രം നിർവചിക്കുന്നു. അതായത് മിഥ്യ, സൃഷ്ടി, സംരക്ഷണം, നാശം, രക്ഷ. ഇവ കൂടാതെ നടരാജ പ്രതിമ പ്രപഞ്ചത്തിന്റെ മറ്റു പല പ്രധാന വശങ്ങളെയും സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, അദ്ദേഹത്തിന്റെ മുടി ഗംഗാനദിയുടെ ഒഴുക്കിനെ പ്രതിനിധീകരിക്കുന്നു. ഇത് അജ്ഞതയെ പ്രതീകപ്പെടുത്തുന്നു. പാമ്പിനെ തലയിൽ ചുറ്റുന്നത് ഭൂതകാല, വർത്തമാന, ഭാവി, ജീവിത വശങ്ങളെ പ്രതിനിധീകരിക്കുന്നു. വീട്ടിൽ ഒരു പരമേശ്വര വിഗ്രഹം സ്ഥാപിക്കുന്നതിന് ചില നിയമങ്ങളുണ്ട്. വാസ്തുശാസ്ത്രം അനുസരിച്ച് വിഗ്രഹങ്ങൾ സ്ഥാപിക്കാൻ ഏറ്റവും അനുയോജ്യ സ്ഥാനം വീടിന്റെ വടക്കുകിഴക്കൻ മൂലയാണ്. ഇത് ഈശാന കോൺ എന്നറിയപ്പെടുന്നുണ്ട്. പൂജാമുറി സജ്ജീകരിക്കുന്നതിനുള്ള മികച്ച സ്ഥലം കൂടിയാണിത്. ഒരു പീഠത്തിന് മുകളിലായി നിങ്ങൾക്കൊരു ശിവപ്രതിമ സ്ഥാപിക്കാം. എന്നാൽ ഇതിനു സമീപം മറ്റു വസ്തുക്കളൊന്നും പാടില്ല. എന്തിൻ്റെയെങ്കിലും കീഴെയോ പ്രതിമ സ്ഥാപിക്കരുത്. ഗണപതിയിൽ നിന്ന് വ്യത്യസ്തമായി ജോലിസ്ഥലത്ത് ഒരിക്കലും ശിവപ്രതിമ സ്ഥാപിക്കരുത്. കാരണം അദ്ദേഹത്തിൻ്റെ ഊർജം വളരെ ശക്തമാണ്. ധ്യാനിക്കുന്ന ഭാവത്തിലുള്ള പരമശിവന് സ്വാഭാവികമായും ശാന്തമായ ഊർജമുണ്ട്. അതേസമയം നൃത്തം ചെയ്യുന്ന ശിവന് ശക്തിയുള്ള ഊർജമാണുള്ളത്. എല്ലാത്തിനുമുപരി ഇത് സൃഷ്ടിയുടെ നൃത്തമാണ്. ശിവപ്രതിമ വീട്ടിൽ വയ്ക്കുമ്പോൾ ഇത് ഓർക്കുക. കാരണം നിങ്ങളുടെ ഊർജത്തെ ഏതു വിധത്തിൽ പ്രോത്സാഹിപ്പിക്കണമെന്ന്, ഉദാഹരണത്തിന് ഉയർന്ന ഊർജമുള്ള വ്യക്തിത്വത്തിന് യഥാർത്ഥത്തിൽ വേണ്ടത് ധ്യാനത്തിലിരിക്കുന്ന പരമേശ്വര വിഗ്രഹമാണ്. വീട്ടിൽ എല്ലായ്പ്പോഴും ഒരു ശിവപ്രതിമ മാത്രം സൂക്ഷിക്കുക. രണ്ടോ അതിലധികമോ ശിവവിഗ്രഹങ്ങൾ സൂക്ഷിക്കുന്നത് അവരുടെ ഊർജത്തെ പ്രതിരോധിക്കുന്നു. വീട്ടിൽ ഊർജം നിറയ്ക്കാൻ ഒരെണ്ണം തന്നെ ധാരാളം. എല്ലാ ദിവസവും അതിരാവിലെ വൈകുന്നേരവും പതിവായി പരമേശ്വരനെ പ്രാർത്ഥിക്കുക. പ്രതിമയുടെ അരികിൽ ചന്ദനത്തിരികൾ കത്തിച്ചു വയ്ക്കുക. ഓം നമശിവായ മന്ത്രം കുറച്ചു തവണ ചൊല്ലുക. തിങ്കളാഴ്ചകളിൽ പാൽ അല്ലെങ്കിൽ പാൽ ഉപയോഗിച്ചുണ്ടാക്കിയ മധുര പലഹാരങ്ങൾ അർപ്പിക്കുക. പരമശിവനോട് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും ഗണപതിയെ ആരാധിക്കുക. പ്രാർത്ഥനയുടെയും അനുഗ്രഹങ്ങളുടെയും വേളയിൽ അദ്ദേഹം നിങ്ങളുടെ തടസ്സങ്ങൾ നീക്കും. നടരാജ പ്രതിമ സ്ഥാപിക്കുന്നതിനുള്ള സ്ഥാനം നിങ്ങൾ നിശ്ചയിച്ച ശേഷം അതിന്റെ ചുറ്റുപാടുകളും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. പ്രതിമയുടെ ഊർജ പ്രവാഹം കുറയ്ക്കാൻ അന്തരീക്ഷത്തിലെ നെഗറ്റിവിറ്റിക്ക് സാധിക്കുമെന്ന് കരുതുന്നതിനാൽ ബെൽറ്റുകൾ, ഷൂസ്, ബാഗുകൾ തുടങ്ങിയ തുകൽ കൊണ്ട് നിർമ്മിച്ചതൊന്നും നടരാജ പ്രതിമയ്ക്ക് സമീപം ഉണ്ടാകരുത്. പ്രതിമകൾക്ക് സമീപം പൂക്കൾ സൂക്ഷിക്കുന്നത് ഉത്തമമാണ്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി തത്വമയി ന്യൂസിൻ്റെ എല്ലാ പ്ലാറ്റ്ഫോമുകളും ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.